നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ കേരളത്തിൽ അനിഷ്ടകരമായ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പാലക്കാട് ഒരു കുഞ്ഞിനെ, 6 വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ അമ്മ കടുത്തറുത്ത് ബലി നൽകി. അതിനുശേഷം എന്തെല്ലാം സംഭവങ്ങൾ, പീഡന വിവരങ്ങളുണ്ടായി. അതുപോലെ ഒരുപാട് വിഷമകരമായ സംഭവങ്ങളാണ് പ്രത്യേകിച്ചും വടക്കൻ മേഖലയുടെ ഭാഗത്തു നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇവിടുത്തെ മറ്റു വാർത്തകൾക്കിടയിലും രാഷ്ട്രീയ വാർത്തകൾക്കിടയിലും അവയൊക്കെ മുങ്ങിപ്പോകുന്നു എന്നത് വാസ്തവം. എങ്കിലും കേരളത്തിന്റെ ചില മാനസികാവസ്ഥയെക്കുറിച്ച്, ഇത്രയും വിദ്യാഭ്യാസമുണ്ട്, സംസ്കാരമുണ്ട് എന്നൊക്കെ പറയുന്ന കേരളത്തിന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ സാമൂഹ്യ അവസ്ഥയെക്കുറിച്ച് ഒന്നുകൂടി പറയാതെ വയ്യ എന്നുള്ളതാണ്. അതായത്, ഇപ്പോൾ പറയുമ്പോൾ മലപ്പുറത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യമായി ഒരിക്കലും തോന്നരുത്. ഇത് ആര് ചെയ്താലും, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർ ചെയ്താലും ഇതൊക്കെ ഒരിക്കലും അംഗീകരിക്കാനാകില്ല. ഇതൊക്കെ അടിയന്തരമായി ഇതിനൊക്കെ നടപടിയെടുക്കണം, തടയപ്പെടേണ്ടതാണ്. ഇതൊക്കെ ഇവിടെ നിന്ന് ഇല്ലാതാക്കേണ്ടത് തന്നെയാണ്. എന്നിട്ടും അവർക്കൊക്കെ പിന്തുണയുമായി ഒരാൾ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്ന കണ്ടു. ദൈവം കൊടുത്ത ഒരു കുഞ്ഞിനെ ദൈവത്തിന് തിരിച്ചു കൊടുത്തു, അതിലെന്താണ് കുഴപ്പം? ഈ അമ്മയ്ക്ക്, ഈ പെൺകുട്ടിയെ, ഈ പാലക്കാടുകാരിയായ ഈ അമ്മയ്ക്ക് മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളും അതുപോലെ തീവ്രമായി മത ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതും മതഭീകരവാദവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഗ്രൂപ്പുകളുമായൊക്കെ ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്നു. അത് നമുക്ക് വ്യക്തമായി അറിയില്ല, പോലീസ് അന്വേഷിക്കേണ്ട വിഷയമാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു റിപ്പോർട്ടുണ്ടായത്. കോഴിക്കോട് കൊടിയത്തൂർ ചെറുവാടി പഴമ്പറമ്പിൽ ഭർത്താവ് ഭാര്യയുടെ കഴുത്തറുത്തു കൊന്നു. സംശയരോഗത്താലാണെന്നാണ് പറയുന്നത്. എന്താണ് ഏതാണെന്ന് നമുക്കറിയില്ല. ഇന്ന് രാവിലെയാണ് അതിന്റെ വിശദമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ചെറുവാടി പഴമ്പറമ്പിൽ നാട്ടിക്കല്ലെങ്കിൽ കുട്ടിയാലിയുടെ മകൻ ഷഹീറാണ് സ്വന്തം ഭാര്യയെ അതിക്രൂരമായി കടുത്തറുത്തു കൊന്നത്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? പിഞ്ചു കുഞ്ഞിനെയും സ്വന്തം ഭാര്യയെയും അതുപോലെ അമ്മയെയും ഒക്കെ ഇത്തരത്തിൽ ഉപദ്രവിക്കാനും കടുത്തറുത്ത് കൊല്ലാനും ഒക്കെ മനുഷ്യർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ മനസ്സ് എത്രമാത്രം ഭീകരമാണ്, എന്തൊക്കെ ചിന്തകളാണ് ഇവരെയൊക്കെ നയിക്കുന്നത് എന്ന് വളരെ വേദനയോടുകൂടി, ദുഃഖത്തോടുകൂടി മാത്രമേ നമുക്ക് ഓർക്കാൻ സാധിക്കുകയുള്ളൂ. ഇരുവരുടെയും വിവാഹം ഏതാണ്ട് 6 മാസങ്ങൾക്ക് മുൻപായിരുന്നു. ഇരുവരും തമ്മിൽ 10 വയസ്സിന്റെ വ്യത്യാസമുണ്ടായിരുന്നു. വിവാഹത്തിന് ശേഷം ഷഹീർ ഭാര്യയെ നോക്കി പുറത്തേക്ക് ഇറങ്ങാതെ വീട്ടിൽ കാവലിരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ബന്ധുക്കൾ പറയുന്നത്. മലപ്പുറം ഒതായി സ്വദേശിനി മുഹ്സില എന്ന പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടത്. മുഹ്സില ഉറങ്ങിക്കിടക്കുമ്പോൾ ഷഹീർ ഈ പെൺകുട്ടിയുടെ കഴുത്ത് അറക്കുകയായിരുന്നു. ഇവരുടെ മുറിയിൽ നിന്ന് പുലർച്ചെ വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് തൊട്ടടുത്ത മുറിയിൽ കിടന്നുറങ്ങിയായിരുന്ന ഷഹീറിന്റെ മാതാപിതാക്കൾ എത്തി കതകിൽ തട്ടി വിളിച്ചു, തുറന്നില്ല. പിന്നീട് തൊട്ടടുത്ത വീട്ടിലെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് ഈ പെൺകുട്ടിയെ അതിക്രൂരമായി ഇയാൾ കടുത്തെടുത്ത് കൊല്ലുകയായിരുന്നു എന്ന് ബന്ധുക്കൾക്ക് മനസ്സിലായത്. അയൽവാസികളും ബന്ധുക്കളും ചേർന്ന് ഇയാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. അകത്ത് കയറി നോക്കിയപ്പോൾ രക്തത്തിൽ കുളിച്ച് ഈ പെൺകുട്ടിയെ കിടക്കുന്നതും കണ്ടു. പിന്നീട് മുക്കം പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ഷഹീറിനെ കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. ഇയാൾ യാതൊരു അർത്ഥശങ്കയ്ക്കിടയില്ലാതെ കുറ്റം സമ്മതിച്ചു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. യാതൊരു ചോദ്യം ചെയ്ത് ഞാൻ കൊന്നതാണ്, പ്രായവ്യത്യാസമുണ്ടായിരുന്നു, അതുകൊണ്ട് ഭാര്യ മറ്റുള്ള ആളുകളെ വിളിക്കുകയോ അവരോട് കൂട്ടുകൂടുകയോ ഒക്കെ ചെയ്യും എന്ന ഭയം മൂലമാണ് ഇത്തരത്തിൽ സംഭവിച്ചത് എന്നാണ് ഷഹീർ മറുപടി നൽകിയത്. ഇതെന്ത് ഈ കേരളത്തിന്റെ അവസ്ഥ എത്രമാത്രം ഭീകരമായി നിലനിൽക്കുന്നു, ഇവിടെ ഇതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നു പോലുമില്ല. മനഃശാസ്ത്രപരമായി നോക്കുകയാണെങ്കിലും സാമൂഹ്യപരമായി നോക്കുകയാണെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ നമുക്ക് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. മതത്തിന്റെ പേര് പറഞ്ഞ് ഒരു ദുരന്തം, ബലി നൽകൽ എന്ന് പറഞ്ഞ് മറ്റൊരു ദുരന്തം. വീണ്ടും മദ്രസ അധ്യാപകർ പിഞ്ചു കുട്ടികളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു, ഉപദ്രവിക്കുന്നു. മാത്രമല്ല വിവാഹ വാഗ്ദാനം നൽകി പെൺകുട്ടികളെ വലയിലാക്കുന്നു, പീഡിപ്പിക്കുന്നു, ഉപദ്രവിക്കുന്നു. ആ ഭാര്യയെ സംശയരോഗത്തിന്റെ പേരിൽ കടുത്തറുത്ത് കൊല്ലുന്നു. ഇതൊക്കെ ഈ കേരളത്തിൽ തന്നെയാണ് നടക്കുന്നത്. മാധ്യമങ്ങൾ വേണ്ടത്ര പ്രാധാന്യം നൽകുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ സാമൂഹ്യാവസ്ഥയിലൂടെ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പ്രബുദ്ധ കേരളം എന്നുള്ളത് ഭ്രാന്തന്മാരുടെ കേരളമായി മാറും എന്നതിന് യാതൊരു സംശയവുമില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പലതരത്തിലുള്ള ഭ്രാന്തകളും മനോവൈകല്യങ്ങളും മതവൈകല്യങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു നാടായി നമ്മുടെ നാട് മാറുകയാണ്. വളരെ സങ്കടത്തോടുകൂടി മാത്രമേ ഇത്തരം കാര്യങ്ങൾ കേൾക്കാൻ കഴിയുന്നുള്ളൂ. ആർക്കും ഇനിയും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലം, കുടുംബ ബന്ധങ്ങളുടെ, അല്ലെങ്കിൽ അച്ഛൻ അമ്മ, അല്ലെങ്കിൽ മകൾ മകൻ, മരുമകൻ മരുമകൾ, ആ കുടുംബ ബന്ധങ്ങളുടെയും ആ വ്യക്തിബന്ധങ്ങളുടെയും ഒക്കെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ എന്തേ നമുക്ക് കഴിയാതെ പോകുന്നത് എന്നത് നമ്മൾ അന്വേഷിക്കേണ്ട വിഷയമാണ്, പരിശോധിക്കേണ്ട വിഷയമാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.